വോട്ടു പിടിക്കണ കാലം വന്നു, നാട്ടിൽ പലവിധ കോലാഹലവും. ഓർത്തു കൊടുക്കണമോട്ടതിനായി നാട്ടിൻ സ്ഥിതിഹ കണ്ടറിയണം. മോദി ഭരണം വന്നതിനാലേ നാടിനിടത്തി വന്നു പതിച്ചു. അവരുടെ ഭരണ വികൃതികളൊക്കെ കണ്ടു ചിരിച്ചു രസിക്കാൻ തോന്നും. കാട്ടും കോമാളിത്തങ്ങൾ തെരുകൂത്തും തോൽക്കുമതെന്നതു നൂനം. BJPയുടെ ഭരണം വന്നത് കേരള നാടിനു മാരണമായി. നോട്ടുകളാകെ നിരോധിച്ചൊരു നാൾ തെക്കുവടക്കായോടി ജനങ്ങൾ. കള്ളപ്പണം അത് കണ്ടുപിടിച്ചു, പിന്നീടതിനെ പലതായി വീതി. എല്ലാവർക്കും നൽകാം ലക്ഷം 15 പറഞ്ഞു നടന്നു. എന്നിട്ടാർക്കും ഒരഞ്ചിൻ തൊട്ടു കൊടുക്കാൻ പോലും കഴിയാതായി. എന്നിട്ടാർക്കും ഒരഞ്ചിൻ തൊട്ടു കൊടുക്കാൻ പോലും കഴിയാതായി. കോവിഡ് എന്നൊരു വ്യാധി പടർന്നു, നാടിതിലാകെ ഭീതി പരന്നു. അപ്പോൾ മോദി പറഞ്ഞെല്ലാരും എന്താ അപ്പോൾ മോദി പറഞ്ഞെല്ലാരും പാത്രം കൊട്ടാൻ. പാത്രം കൊട്ടുക മൂത്രം മോന്തുക. അപ്പോൾ മോദി പറഞ്ഞെല്ലാരും പാത്രം കൊട്ടുക മൂത്രം മോന്തുക. ഗോമാതാവിൻ മൂത്രം മോന്തി ചാണകമൽപ്പം. എങ്ങനെ സേവിച്ചാലോ? ഗോമാതാവിൻ മൂത്രം മോന്തി ചാണകമൽപ്പം സേവിച്ചാലോ മാറും വ്യാധികളെല്ലാം തീർച്ച. അതു കേൾക്കേ ചില ഗോസ്വാമികളും പശുവിൻ മൂട്ടിൽ ചെന്നിക നിന്നു. എങ്ങനെ? അതു കേൾക്കേ ചില ഗോസ്വാമികളും പശുവിൻ മൂട്ടിൽ ചെന്നിക നിന്നു. ചൂടോടൽപ്പം മൂത്രം മോന്താൻ. ചൂടോടൽപ്പം മൂത്രം മോന്താൻ, ചാണകമൽപ്പം ഭക്ഷിക്കാനും. പണിയില്ല 2 കോടി യുവാക്കൾക്കു പണി നൽകും. ഗതിയില്ല പാവങ്ങൾക്കു പണി നേടാൻ പണം നൽകും. പെട്രോളിനും ഡീസലിനും മണ്ണെണ്ണയ്ക്കും വില കുറയ്ക്കും. ഇങ്ങനെ പറഞ്ഞതെല്ലാം വെള്ളത്തിലെ വരയായി. അടിക്കടി വില കൂട്ടിട്ടറുക്കുന്നു ജനത്തിനെ. വറചട്ടിയിൽ നെടുത്തിട്ട് തീയിലെറിയുന്നു. ജനത്തിനെ കെട്ടിവരിഞ്ഞമർത്തിച്ചാറെടുക്കുന്നു. അതുകൊണ്ട് കോർപ്പറേറ്റിന് കൊടുക്കുന്നവർ തടിക്കുന്നു. കോർപ്പറേറ്റിൻ വായ്പയെല്ലാം എഴുതി തള്ളിയിടുന്നു. പെരുത്ത വ്യവസായങ്ങൾ കോർപ്പറേറ്റിന് കൊടുക്കുന്നു. തുറമുഖം റെയിൽവേയും വിമാനത്താവളങ്ങളും അദാനി അംബാനിമാർക്കായി തീരെഴുതി കൊടുക്കുന്നു. സഭ കൂടേണ്ടൊരു മന്ദിരമുള്ളിൽ ഒരു കോലും കൊണ്ടോടി നടന്നു. സഭ കൂടേണ്ടൊരു മന്ദിരമുള്ളിൽ ഒരു കോലും കൊണ്ടോടി നടന്നൊരു ചെങ്കോലും കൊണ്ടോടി നടന്നു. ചെങ്കോലെ. സഭ കൂടേണ്ടൊരു മന്ദിരമുള്ളിൽ ഒരു കോലും കൊണ്ടോടി നടന്നൊരു ചെങ്കോലും കൊണ്ടോടി നടന്നു. ബജറംഗ് ബലി എന്നാക്രോശിച്ചിട്ടൊരു തെരുവിങ്കൽ മണ്ടി നടന്നു. മതഭേദത്തിൻ പേരിൽ പള്ളികൾ അനവധി തച്ചു തകർത്തു കഴിഞ്ഞു. മതഭേദത്തിൻ പേരിൽ പള്ളികൾ അനവധി തച്ചു തകർത്തു കഴിഞ്ഞു. പള്ളി പൊളിച്ചൊരു ക്ഷേത്രം പണിതതിനുള്ളിൽ വിഗ്രഹം ഒന്നു പതിച്ചാൽ എല്ലാവർക്കും അല്ലൽ മാറാനുള്ളൊരു ഉപായം വരുമോ മോഡി? എല്ലാവർക്കും അല്ലൽ മാറാനുള്ളൊരു ഉപായം വരുമോ മോഡി? വർഗീയതയുടെ ചൂട്ടും കെട്ടിട്ടോട്ടു പിടിക്കാനെത്തുന്നവരുടെ മന്ത്രകുതന്ത്രം തന്ത്രവിശേഷവും അന്ധതയില്ലാതറിയുക വേണം. മന്ത്രകുതന്ത്രം തന്ത്രവിശേഷം
മന്ത്രകുതന്ത്രം തന്ത്രവിശേഷവും അന്ധതയില്ലാതറിയുക വേണം. ബി.ജെ.പിയുടെ ഭരണം വന്നതു കേരള നാടിനു മാരണമായി. മോദി ഭരണം വന്നതിനാലെ നാടിനിടിത്തി വന്നു പതിച്ചു. GSTയുടെ വിഹിതം വെട്ടി, റേഷൻ അരിയുടെ വിഹിതം വെട്ടി, പദ്ധതി വിഹിതം പകുതിയതാക്കി. പദ്ധതിയൊന്നും നൽകിയുമില്ല. പദ്ധതി വിഹിതം പകുതിയതാക്കി, പദ്ധതിയൊന്നും നൽകിയുമില്ല. ഒരു മൂട്ടപ്പൊടിയുടെ ഫാക്ടറി പോലും, ഒരു മൂക്കിപ്പൊടിയുടെ ഫാക്ടറി പോലും, ഒരു മൂട്ടപ്പൊടിയുടെ ഫാക്ടറി പോലും, മൂക്കിപ്പൊടിയുടെ ഫാക്ടറി പോലും കേരള നാടിനു നൽകുന്നില്ല. കേരള നാടിനു നൽകുന്നില്ല. ഈ കാട്ടാളത്തം നിർത്തണമെങ്കിൽ ബി.ജെ.പിയുടെ ഭരണം പോണം. ഈ കാട്ടാളത്തം നിർത്തണമെങ്കിൽ ബി.ജെ.പിയുടെ ഭരണം പോണം. രണ്ടാം തവണയും തോറ്റതിനരിശം കൊണ്ടു നടപ്പു കോൺഗ്രസുകാരും. ബി.ജെ.പിയോട് കൂട്ടും കൂടി ഓരോ ചതികൾ ചെയ്തു തുടങ്ങി. രണ്ടാം തവണയും തോറ്റതിനരിശം കൊണ്ടു നടപ്പു കോൺഗ്രസുകാരും. ബി.ജെ.പിയോട് കൂട്ടും കൂടി ഓരോ ചതികൾ ചെയ്തു തുടങ്ങി. കോൺഗ്രസുകാരുടെ ആശയതിങ്ങനെ LDFിനു നാശം വരണം. ഇടതുവിരുദ്ധ തിമിരം ബാധിച്ചവരുടെ കണ്ണുകൾ കാണാതായി. ഇടതുവിരുദ്ധ തിമിരം ബാധിച്ചവരുടെ കണ്ണുകൾ കാണാതായി. പെരുവായന്മാർ കോൺഗ്രസിൽ ഇപ്പോൾ വിടുവാ ചൊല്ലി നടക്കുന്നുണ്ട്. മണ്ടി നടക്കും മണ്ടന്മാരെ കൊണ്ടൊരു കാര്യം ചെയ്യുവാനില്ല. കഞ്ഞി പിഴിഞ്ഞതു തേച്ചു മിനുക്കിയ കതറിനുള്ളിൽ കയറി നടക്കും പൊണ്ണത്തടിയന്മാരുണ്ടനവധി. പിണ്ണാക്കിന് സമമാണവരും. ഇടി എന്നാൽ മോഡി തന്നെ. മോഡിപ്പേ പിടി ഇടിയിലൂടെ പേടിച്ചങ്ങു വിറച്ചവർ പലരും ഓടിക്കയറി ബി.ജെ.പിയിൽ. മുഖ്യന്മാരിൽ പലരും പോയി, MP-മാരും കൂടെ പോയി, PCC-ക്കാർ പിറകെ പോയി. നാണം തെല്ലുമതില്ല ഗാന്ധി ഘാതകരവരുടെ കൂടെ കൂടാൻ. നാണം തെല്ലുമതില്ല ഗാന്ധി ഘാതകരവരുടെ കൂടെ കൂടാൻ. നോക്കിയിരിക്കെ പോയി പത്മജ സംഘിക്കൂടാരത്തിൽ കയറി. ചേട്ടൻ പിന്നെ പിറകെ പോരും. കുഞ്ഞനിയെത്തി പറഞ്ഞു നടപ്പു. ആദർശത്തിൻ കേരള നാട്ടിലെ ആന്റണി തന്നെ മകനും പോയി. അച്ഛന്മാരുടെ പേരിൽ കിങ്ങിനി കുട്ടികൾ വന്നു രാഷ്ട്രീയത്തിൽ. കിട്ടിയതെല്ലാം പെട്ടിയിലാക്കി കിട്ടാൻ പിന്നെയും നോക്കി നടപ്പു. കൊല്ലത്തുള്ളോരില്ലക്കാരൻ തൃശ്ശിവപേരൂർ ചെന്നു പറഞ്ഞു. എനിക്ക് വേണം തൃശ്ശിവപേരൂർ, തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുവാക്കുവാ. മോഡി തന്നെ വാക്കും കേട്ടിട്ട് ഓരോ വികൃതികൾ കാട്ടി നടപ്പു. ഓർത്താൽ ഇവനൊരു ഹാസ്യക്കാരൻ, ഓർത്തു ചിരിക്കാൻ കോമാളിത്തം. ഓർത്താൽ ഇവനൊരു ഹാസ്യക്കാരൻ, ഓർത്തു ചിരിക്കാൻ കോമാളിത്തം. കൊല്ലത്തുള്ളോർ MP പ്രേമൻ ചായ കുടിച്ചൊരു കഥ ഇത് ചൊല്ലാം. കൊല്ലത്തുള്ളോർ MP പ്രേമൻ ചായ കുടിച്ചൊരു കഥ ഇത് ചൊല്ലാം. ചായ കുടിക്കാറില്ലെപ്പോഴും ചായയടിപ്പണി പണ്ടേ നിർത്തി. ചായ കുടിക്കാറില്ലെപ്പോഴും ചായയടിപ്പണി പണ്ടേ നിർത്തി. എന്നാൽ ഇവനൊരു കൂട്ടായിട്ടൊരു ചായ കുടിക്കാൻ മോഹമുദിച്ചു. രാഷ്ട്രീയത്തിൽ ലഹരി കലർത്തിയ ചായ കുടിച്ചു രസിച്ചേ പിന്നെ മോദി വാഴ്ത്തി പാട്ടു തുടങ്ങി. അത്ഭുത കഥകൾ പറഞ്ഞു തുടങ്ങി. കാര്യം ഞങ്ങൾക്കറിയാം പ്രേമ, കോൺഗ്രസുകാർക്കതു പിടികിട്ടിയില്ല. കാര്യം ഞങ്ങൾക്കറിയാം പ്രേമ, കോൺഗ്രസുകാർക്കതു പിടികിട്ടിയില്ല. മാവേലിക്കര MP നാടിനു മാനക്കേടായി വന്നു ഭവിച്ചു. 10-25 അങ്ങനെ കുത്തിയിരിപ്പാൻ അധികാരത്തിൽ. 10-25 അങ്ങനെ കുത്തിയിരിപ്പാൻ അധികാരത്തിൻ മത്തു പിടിച്ചു കറങ്ങി നടപ്പു.
ഓർത്താലെമ്പിയെ കൊണ്ടൊരു ഗുണവും നാടിനിതുവരെ വന്നിട്ടില്ല. ഓർത്താലെമ്പിയെ കൊണ്ടൊരു ഗുണവും നാടിനിതുവരെ വന്നിട്ടില്ല. വോട്ടു പിടിക്കണ കാലം വന്നു, നാട്ടിൽ പലവിധ കോലാഹലവും. ഓർത്തു കൊടുക്കണമോട്ടതിനായി നാടിൻ സ്ഥിതിഹ കണ്ടറിയണം. ഓർത്തു കൊടുക്കണമോട്ടതിനായി നാടിൻ സ്ഥിതിഹ കണ്ടറിയണം. നാടിൻ അഭിമാനത്തെ ഉയർത്തി ഇടതിൻ പക്ഷമതങ്ങനെ നിൽപ്പു. കള്ളക്കാശുകൾ കൈപ്പറ്റാതെ നെടുതായെങ്ങനെ തലയുമുയർത്തി. കള്ളക്കാശുകൾ കൈപ്പറ്റാതെ നെടുതായെങ്ങനെ തലയുമുയർത്തി. അവരു ജയിക്കണമെന്നാലേ ഈ നാടിനൊരു ഗതി വരുവാനുള്ളൂ. അവരു ജയിക്കണമെന്നാലേ ഈ നാടിനൊരു ഗതി വരുവാനുള്ളൂ. നാടിൻ നന്മകൾ നിലനിർത്താനും രാജ്യമിതൊന്നായി നിലനിർത്താനും കേരള നാടിനെ രക്ഷിക്കാനും LDFനെ വിജയിപ്പിക്കാൻ കൈകോർത്തൊന്നായി അണിചേരുക നാം. കൈകോർത്തൊന്നായി അണിചേരുക നാം. നാടിൻ നന്മകൾ നിലനിർത്താനും രാജ്യമിതൊന്നായി നിലനിർത്താനും കേരള നാടിനെ രക്ഷിക്കാനും LDFനെ വിജയിപ്പിക്കാൻ കൈകോർത്തൊന്നായി അണിചേരുക നാം. കൈകോർത്തൊന്നായി അണിചേരുക നാം. LDFൻ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വോട്ടുകൾ നൽകൂ. ഇടതിൻ പക്ഷം വിജയിച്ചാലേ കേരള നാടിനു നിലനിൽപ്പുള്ളൂ. ഇടതിൻ പക്ഷം വിജയിച്ചാലേ കേരള നാടിനു നിലനിൽപ്പുള്ളൂ. ഇടതിൻ പക്ഷം വിജയിച്ചാലേ കേരള നാടിനു നിലനിൽപ്പുള്ളൂ. LDFൻ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വോട്ടുകൾ നൽകൂ. ഇടതിൻ പക്ഷം വിജയിച്ചാലേ കേരള നാടിനു നിലനിൽപ്പുള്ളൂ. ഇടതിൻ പക്ഷം വിജയിച്ചാലേ കേരള നാടിനു നിലനിൽപ്പുള്ളൂ.